ഹായ് ഹലോ ബൈക്ക് റൈഡൊക്കെ പോകുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. മൾട്ടിമീഡിയ സ്മാർട്ട് മോട്ടോർസൈക്കിൾ ഡിസ്പ്ലേ. മൾട്ടിമീഡിയ സ്മാർട്ട് മോട്ടോർസൈക്കിൾ ഡിസ്പ്ലേയിൽ ഒരു 6 ഇഞ്ച് മോണിറ്റർ, പിന്നെ ഫ്രണ്ട് ബാക്ക് ക്യാമറ, പിന്നെ യൂണിവേഴ്സലായിട്ട് വരുന്ന ഇതിൻ്റെ ഫിറ്റിങ്സ്, പിന്നെ വയറിംഗ് ഹാർനൻസും വരുന്നുണ്ട്. നോർമലി റോഡിലൊക്കെ ഒരുപാട് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഫോൺ യൂസ് ചെയ്യാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ആക്സിഡൻസ് ഒക്കെ കൂടി വരികയാണ്. അതിനെല്ലാം ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഈ ഒരു സ്ക്രീൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഫോണിൽ വരുന്ന എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോൺ യൂസേഴ്സിനും ആപ്പിൾ യൂസേഴ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് ബ്ലൂടൂത്ത് വഴിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് USB വഴി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് മിററിലോ അല്ലെങ്കിൽ നമുക്ക് ഹാൻഡിലിലോ വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാവുന്നതാണ്. സ്കൂട്ടർ ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, നിങ്ങളുടെ വണ്ടി ഏതായാലും ഫിറ്റ് ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴി DM ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക.